എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു albinsthirdeye. നമ്മൾ വന്നിരിക്കുന്ന ഒരു വിൻറ്റേജ് കാർ ഷോ കാണാനാട്ടോ. ഈ ഗ്രൗണ്ടിൻ്റെ പുറകെ കാണുന്നത് വിൻറ്റേജ് ക്ലാസിക് കാറുകൾ 1930കളിലും 40കളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏകദേശം 500 കാറുകളുടെ ഒരു അടിപൊളി വലിയൊരു കാർ ഷോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കണ്ടുവരാം. നമുക്ക് പരമാവധി കാറുകൾ കാണാം, അതുപോലെ അതിൻ്റെ അകം പറ്റിയാൽ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒരുപാട് കാറുകൾ ഇങ്ങനെ പോയി തുടങ്ങുവാണ്, സമയം ഏകദേശം തീരാറായി. നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം കേട്ടോ. ഓക്കെ, പോരെ ബാ. ഈ കാണുന്നുണ്ടല്ലേ ക്ലാസിക് കാർ ഷോ. ഇങ്ങനെ ഒരു അടിപൊളി ഒരു ആൻറ്റിക് കാറുകളുടെ ഷോകൾ, ഒരു ക്ലാസിക് കാറുകളുടെ ഒരു ഷോ കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുക കേട്ടോ. ഇത് വിൻറ്റേജ് ഫെയർ എന്ന് പറയുന്ന, അതായത് നോർവുഡ് ഫെയർ എന്ന് പറയുന്ന ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടോ. ഈ കാനഡയിൽ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ഗ്രാമീണ സൈഡാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൽ എല്ലാ വർഷവും ഏകദേശം ഒരു സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ഒരു ഫെസ്റ്റ് ഉണ്ട്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റ് ഉണ്ട്. ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു കാർ ഷോ ആണ് കേട്ടോ. 150 വർഷം കഴിഞ്ഞ് 150 വർഷമായിട്ട് എല്ലാ വർഷവും മുടങ്ങാതെ നടക്കുന്ന ഒരു ഫെസ്റ്റാണിത്. ആ ഫെസ്റ്റിൻ്റെ 2ാമത്തെ ദിവസം എല്ലാ വർഷവും നടക്കുന്ന ഒരു കാര്യമാണ് ഈ ക്ലാസിക് കാർ ഷോ. അതാണ്ടില്ലേ അടിപൊളി ഒരുപാട് കാറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ആൾക്കാരെല്ലാം പൊതുവേ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതുപോലുള്ള കാറുകളുമായിട്ട് വന്നിരിക്കുന്നതും ബൈക്കിൽ ഇരിക്കുന്നുണ്ടില്ല കപ്പിൾസ്, അതുപോലെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എല്ലാവരും ഇച്ചിരി പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. ഇവിടെ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ഒരുപാട് പേര് ഇങ്ങനെ കാറൊക്കെ ആയിട്ട് എടുക്കും. ഇതാണ്ടില്ലേ നല്ല അടിപൊളി ഒരു കാറ്, പണ്ട് കാലത്ത് നമ്മൾ കണ്ടിരിക്കുന്ന ടൈപ്പ് സാധനങ്ങളാണ്. എല്ലാം ഇവർ ഓടിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. റോട്ടിൽ കൂടെ ഇവർ ഓടിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. ചുരുക്കം ചില 1-2 വണ്ടികൾ മാത്രമാണ് ഇവർ ട്രക്കിൻ്റെ സഹായത്തോടെ കൊണ്ടുവരുന്നുള്ളൂ. ഒരുപാട് ലോങ് ഉള്ളവരല്ലാത്തവരെല്ലാം ഓടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം കാറുകളെക്കുറിച്ച് അധികം ആധികാരികമായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ലെങ്കിലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, ഒരു ഫെസ്റ്റ് ആയതുകൊണ്ട് ഞാനിതും കൂടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഞാൻ കാറുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് പറ്റുന്ന പോലെ ഞാനത് ഇയറ കാര്യങ്ങളൊക്കെ എല്ലാത്തിൻ്റെയും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇയറ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അല്ലാതെ അതിൻ്റെ സ്പെസിഫിക്കേഷൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ നമുക്ക് കാറുകളെക്കുറിച്ച് അധികമായ അറിവൊന്നുമില്ല. അതാണ്ടില്ലേ ഒരു അടിപൊളി സാധനം. ഇത് ഇവർ ട്രക്കിൽ കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതെനിക്ക് തോന്നണേ അത്രയും ലോങ് അവർ ഓടിച്ച് എത്തില്ല എന്നാണ്. പക്ഷേ ഒരു സാധനം കണ്ടോ, എൻ്റെ പൊന്നോ എന്നെ രസമാണെന്നറിയാം കാണാൻ. പെയിൻറ്റിങ് ഒരുപാട് അവർ റീപെയിൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പെയിൻറ്റിങ് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ബാക്കി പാർട്സുകളൊക്കെ മോസ്റ്റ്ലി എല്ലാത്തിൻ്റെയും തന്നെ ഒറിജിനൽ പാർട്സാണ് കേട്ടോ. 1-2 കാറുകളുടെ മാത്രം അവർ ഈ പാർട്സുകൾ മാറ്റി വെച്ചിട്ടുള്ളൂ എന്നാണ് ഒരാളും ചോദിച്ചപ്പോൾ പറഞ്ഞത്. 1952 മോഡൽ ഒരു ട്രക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിനു വേണ്ടി കാശ് ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് കാറുകളുണ്ട്. കുറേ കാറുകളൊക്കെ പോയി, കാരണം ഫെസ്റ്റ് ഏകദേശം തീരാൻ പോകുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്ന് എടുക്കേണ്ടി വന്നു വീഡിയോ. അതുകൊണ്ട് അധികം ആൾക്കാരോട് സംസാരിച്ച് എൻ്റെ ഇൻഫർമേഷൻസ് എടുക്കാൻ പറ്റിയില്ല. കാരണം കാറുകളൊക്കെ ഒരു സൈഡിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡിൽ നിന്ന് ആൾക്കാർ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകണം. കണ്ടില്ലേ, ഒരുപാട് കാറുകളുണ്ട്. നമ്മൾ കേട്ടിട്ടും കൂടെ കണ്ടിട്ടും ഇല്ലാത്ത ഒരുപാട് നല്ല അടിപൊളി ക്ലാസിക് വിൻറ്റേജ് കാറുകൾ കാണാനുള്ള അവസരം കിട്ടി കേട്ടോ. എന്തായാലും അതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇയറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോകും തോറും നല്ല കെട്ടിയിലും കുറേ കാറുകൾ കണ്ടില്ലേ. നമ്മുടെ നാട്ടിൽ അംബാസഡറിൻ്റെ ഒക്കെ ടൈപ്പ് ഉണ്ട്, പഴയ ടൈപ്പ് ഓഫ് കാറാണ്. പക്ഷേ എൻ്റെ ഇയർ കൊടുത്തിരിക്കുന്നത് 1957 1957 പുലിയാട്ടോ കിടക്കുന്നത്. നല്ല ക്ലിയർ പെയിൻ്റൊക്കെ അടിച്ചു കണ്ടില്ലേ. എഞ്ചിനൊക്കെ കാണാൻ പാകത്തിനെല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് 1968 1968 കേട്ടോ. ഇത്രയും പഴയ കാറുകളാണെങ്കിലും എല്ലാം മാനുവലൊന്നുമല്ല, മാനുവൽ ട്രാൻസ്മിഷനൊന്നുമല്ല. ഒരുപാട് ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട് കേട്ടോ. 1930 ഒരു ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ഒരുപാട് പഴയ വണ്ടികളിലും അന്നത്തെ കാലത്ത് ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. പൊതുവേ ഇവിടെ കാനഡയിലൊക്കെ ഒരുപാട് കൂടുതലും വണ്ടികൾ മാനുവൽ വണ്ടി അങ്ങനെ ഇല്ലയെന്ന് തന്നെ പറയാം. കുറച്ചൊക്കെ ഉണ്ട്, പക്ഷേ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ കൂടുതൽ. എല്ലാവർക്കും കൂടെ ഓടിക്കാൻ പാകത്തിനൊക്കെ ആയിട്ട്. ഇത് കണ്ടില്ലേ, നല്ല റോയൽ ലുക്കിൽ നിൽക്കുന്ന കണ്ടില്ലേ. പുതിയ വണ്ടി പോലെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ അതിൻ്റെ ഇയർ കണ്ടില്ലേ. 1946 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 1 വർഷം മുന്നേ ഉള്ള വണ്ടിയാട്ടോ. നമ്മൾ ഈ പഴയ കാലത്തെ സിനിമകളിലൊക്കെ കണ്ടില്ലേ, അകമൊക്കെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നൈസായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസം, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കയറി ഇരിക്കാൻ തോന്നും. അതുപോലെ അവർ വെൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പഴയ കാലത്തെ സിനിമകളിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതാ കിടക്കുന്നുണ്ടല്ലോ അടുത്തവൻ, കിട്ടില്ല വണ്ടി. അതിൻ്റെ ബാക്കിലൊരു പെട്ടിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് സ്വർണ്ണമൊക്കെ എടുത്തിക്കൊണ്ടിരുന്ന വണ്ടിയായിരിക്കണം. അടിപൊളി ഒരു പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് വണ്ടികളുടെ സ്പെസിഫിക്കേഷനെ കുറിച്ച് അധികം പറഞ്ഞു തരാൻ അറിയില്ല, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. പക്ഷേ എൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിച്ച് ഈ രസമൊന്ന് കാണാൻ. അതാണ്ടില്ലേ അടിപൊളിയായിട്ടെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് അവർ പോകുന്നത് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ്ടില്ലേ ഫ്രണ്ടിൽ നിന്നൊക്കെ കണ്ടില്ലേ, നല്ല ലുക്കാട്ടോ അതിൻ്റെ കൂടെ നിൽക്കാൻ. ഇതിൻ്റെ ഇയറും കൂടെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇയർ
1941 1941 വണ്ടിയായിട്ടോ നമ്മൾ കണ്ടത്. ഇതാ ഒരു ചെറിയ മിനി കൂപ്പർ കിടക്കണുണ്ടോ, പാവം തോന്നും കണ്ടു കഴിഞ്ഞാൽ. ഒരു ചെറിയ മിനി കൂപ്പർ ഇതാ വണ്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടോ സൈഡിൽ നിന്ന്. ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, കാരണം ഫെസ്റ്റ് ഏകദേശം തീരാറായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 1 മണിക്കൂർ മുന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത് തീരുന്നതിന്. ഇതാ വണ്ടികൾ പോകുന്നതും കൂടെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് കാണാം. ഒരു അടിപൊളി സാധനം കിടക്കണുണ്ടോ, ഇവനെ ഒന്ന് സ്റ്റാർട്ടാക്കി പോകുന്നതെന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ. രസം അടിപൊളി. ഇതിൻ്റെ ഏതാ പോലും എന്തായാലും നല്ല രസമായിട്ട് റീപെയിൻ്റൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം റെഡ്, അകത്തും റെഡ് പുറത്തും റെഡ്, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതാ വണ്ടികൾ സൈഡിൽ നിന്ന് വേറെ പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈഡ് കണ്ടില്ല. അതാ എൻ്റെ പൊന്നോ ലുക്കുള്ളൊരു സാധനം കിടക്കുന്ന നോക്കി. നമ്മുടെ ലൂസിഫറിലെ ലാലേട്ടനെ ഓടിച്ച ടൈപ്പ് വണ്ടിയുടെ ഒരു കുറേ പഴയ മോഡൽ വിൻറ്റേജ് നല്ല റോയൽ വണ്ടി പറഞ്ഞ് കിടക്കുന്നുണ്ടോ. ബാക്ക് സൈഡ് ട്രക്കിൻ്റെയൊക്കെ ബ്ലീർ നമുക്ക് നോക്കാം. ഏതാണ്ട് 1956 1956 വണ്ടി. അതാ അടിപൊളി ഒരു സംഭവം ഉണ്ട്. അതിൻ്റെ ഒരു മിനിയേച്ചർ മോഡൽ, ആ വണ്ടിയുടെ ഒരു മിനിയേച്ചർ മോഡൽ ബാക്കിലുണ്ട്. ഇതാ പുറകെ കൂടെ വണ്ടികൾ ഓരോന്ന് പോകുന്നുണ്ട്, ആൾക്കാരൊക്കെ കൈപൊക്കി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അത്ര പഴയ മോഡൽ വണ്ടികളല്ല, എന്നാലോ സൈഡിൽ നിന്ന് ഒരു സൈഡിലെ ഗ്രൗണ്ട് അവർ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. സൗത്ത് എൻട്രൻസ് ആണെന്ന് തോന്നുന്നു ആ ഒരു സൈഡിലെ ആദ്യം അവർ ഇപ്പോൾ, കാരണം ഫെസ്റ്റിലോട്ട് എൻ്റർ ചെയ്തത് ഈ സൈഡുകാരാണ് ഫസ്റ്റ്, ലാസ്റ്റ് എൻ്റർ ചെയ്തവർ ആ സൈഡുകാരാണ്. അപ്പം ആ എൻ്റർ ചെയ്തവരെ കേട്ടോ ആദ്യം ഇറക്കി വിട്ടേക്കുന്നത്. അങ്ങനെ എന്തോ ഒരു സിസ്റ്റത്തിലൊക്കെയാണ് ഇവിടെ വണ്ടികൾ കയറുന്നത് ഇറങ്ങുന്നതൊക്കെ. ഇതാണ്ടില്ല എല്ലാത്തിൻ്റെയും തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുടെ എഞ്ചിനൊക്കെ ഇവർ റിപ്ലേസ് ചെയ്തതാണ്. ഒറിജിനൽ എഞ്ചിനായിട്ട് കുറച്ച് വണ്ടികളും കണ്ടേ ഉള്ളൂ. അതുപോലത്തെ വണ്ടികളാണ് ഇവർ തുറന്നു വെച്ചേക്കണത് എന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. കുറേ വണ്ടികളുടെയൊക്കെ എഞ്ചിനൊക്കെ റിപ്ലേസ് ചെയ്തതെന്ന് പറഞ്ഞു. ഒരുപാട് വർഷമായ വണ്ടികളൊക്കെ അല്ലേ. ഇതാ അടക്കാണ്ടില്ലേ അടിപൊളി ഒരു സാധനം. 2 പേർക്കാണ് കയറിയിരിക്കാൻ പറ്റുള്ളൂ. ചെറിയ ട്രക്കൊക്കെ പോലെ ബാക്കിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഒരു രാജകീയ വണ്ടി പോണുണ്ടോ, അടിപൊളി. അതിൻ്റെ സൗണ്ടും കൂടെ ഒന്ന് കേട്ട് നോക്കാം. അടിപൊളി സൗണ്ട് അല്ലേ, എന്തോ ഒരു പ്രത്യേക ഫീലാണ്. അതാണ്ടില്ലേ മൊത്തം നീല, അകത്ത് നീല പുറത്ത് നീല. ഇത് റെഡും കളർ, ഇത് ഭയങ്കര കളർ മാച്ചിങ്ങും സെൻസൊക്കെ ആട്ടോ ഇവർക്ക്. ഭയങ്കര രസം, നമ്മളൊന്നും കാണാത്ത ടൈപ്പ് കളർ കോമ്പിനേഷൻസൊക്കെ ആയിട്ട് വന്നേക്കണേ എല്ലാം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അതാ കിടക്കുന്നുണ്ടല്ലേ അടുത്ത രാജാവ്, കിട്ടില്ല വണ്ടി. ഇതിൻ്റെ ഇയർ നമുക്ക് നോക്കാം. 1950 1950 വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇത് ഒറിജിനലിൻ്റെ കാര്യങ്ങളാണ്, ഒറിജിനൽ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലുള്ള ചുരുക്കം ചില വണ്ടികളൊരു വണ്ടിയാണ്. ഇതാണ്ടില്ലേ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു. ഒരുപാട് വണ്ടി ഇവിടെ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. അപ്പം മാനുവൽ ട്രാൻസ്മിഷൻ അല്ല, ഓട്ടോമാറ്റിക്കാണ്. ഇതാ പോകണണ്ടില്ല അടുത്തവൻ. ഇവൻ അത്രയ്ക്ക് പഴയവനല്ല, എന്നാലും നല്ല കണ്ടീഷനായിട്ട് നല്ല അടിപൊളിയായിട്ട് ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് ഇതാ കിടക്കുന്ന കണ്ടില്ലേ തിരിഞ്ഞും മറിഞ്ഞും 1 2 3 ആൾക്കാരൊക്കെ അകത്ത് പോയി ഒളിഞ്ഞു നോക്കുന്നൊക്കെ ഉണ്ട്. ഇതാ അടിപൊളി കാഴ്ചകളൊക്കെയാണ് കേട്ടോ. നിങ്ങളിനി കുറേ കണ്ടോളൂ, കാരണം എനിക്കതിനെക്കുറിച്ച് അധികം ഇയറല്ലാതെ വേറൊന്നും പറയാൻ വലിയ കാര്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അതാ എന്തായാലും അതിൻ്റെ മിനിയേച്ചർ ഇതാ പുറകിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അതുകൂടാതെ ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. സൂപ്പർ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വണ്ടി 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുണ്ടായിരുന്നൊരു വണ്ടിയാണ് കേട്ടോ. ഇതാണ്ടില്ല അടിപൊളി പഴയ സിനിമകളിൽ, ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു സിമിലർ വണ്ടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇയർ എന്ന് പറയുന്നത് 1947 എന്തോ പിക്കപ്പ് എന്ന് പറഞ്ഞ എന്തോ കാറ്റഗറിയിലൊക്കെ ഉള്ള വണ്ടിയാണ്.
എന്തായാലും അതൊരു പഴയ വണ്ടിയായിരുന്നു. അതുപോലെ തന്നെ കണ്ടില്ല ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തീരാറായ ഒരു ഫെസ്റ്റാണ് ഈ കാർ ഷോ. ഒരുപാട് പേര് സ്റ്റിൽ എൻജോയ് ചെയ്യുന്നുണ്ട്, കുട്ടികളും കാര്യങ്ങളെല്ലാം. വണ്ടികളുടെ ഇതാണ്ടില്ല ഒരുപാട് ബോണറ്റൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്, ഒരുപാട് ട്രങ്കൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു പഴയ സാധനം കിടക്കുന്നുണ്ട്. ഇത് സ്റ്റാർട്ടാക്കുന്ന വെച്ച് നമ്മൾ കേട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓടുമോ സ്റ്റാർട്ടാവും എന്നൊക്കെ തോന്നുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ ഇയർ നമ്മൾ നോക്കുവാണെങ്കിൽ മെർക്കുറി 1947 1947 തന്നെയുള്ള മെർക്കുറി എന്ന് പറഞ്ഞ എന്തൊരു സാധനമാണിത്. എന്തായാലും പഴയ കാലത്ത് സ്റ്റണ്ട് സിനിമകളിലൊക്കെ ഉള്ള ടൈപ്പ് പട്ടാളക്കാരെ കൂട്ട് വണ്ടിയൊക്കെ കൂട്ടുള്ള വണ്ടിയാണ് കേട്ടോ. എന്തായാലും അതും സ്റ്റാർട്ടായിരുന്നു. അതിൻ്റെ സൗണ്ടും കൂടെ ഞാൻ കേൾപ്പിച്ച് തരാം. അതാണ്ടില്ലേ അടിപൊളി ട്രെയിൻ പോലെ നീണ്ടു കിടക്കുകയാണ്. ഇതൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നവരെ എന്തായാലും ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാതെ വയ്യ കേട്ടോ. അതുപോലെ ഇതാ കണ്ടില്ലേ, അടുത്ത് നമ്മൾ കാണാൻ പോകുന്ന വണ്ടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഓടുന്ന വണ്ടിയാണോ എന്നൊരു സംശയം തോന്നും. കണ്ടില്ലേ മൊത്തം തുരുമ്പൊക്കെ ഇവർ റീപെയിൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് എങ്ങനെയാണോ ഒറിജിനലായിട്ട് അതുപോലെ തന്നെ വെച്ചിരിക്കുക. അതിന് വേറൊരു സൗന്ദര്യം ഉണ്ട് കേട്ടോ. അതാണ്ടില്ലേ പുറകിൽ 3 ബാരൽസൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ബിയർ വിൽ ചേഞ്ച് ദ വേൾഡ്. കണ്ടില്ലേ, അതായത് ബിയർ ലോകത്തെ മാറ്റിമറിക്കും എന്നൊക്കെ ഏതോ ഒരു ഭയങ്കര ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്ത് ബിയർ കടത്താൻ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. അത് റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങനെയാണോ ഇരുന്നത് പണ്ട് കാലത്ത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. തുരുമ്പായിരുന്നാലും അതിനൊരു സൗന്ദര്യം ഉണ്ട്. അതാണ്ടില്ല അടുത്ത വണ്ടി. ഇതൊക്കെ നല്ല കുട്ടപ്പനായിട്ട് റീപെയിൻ്റ് ഒക്കെ ചെയ്ത് മോഡിഫൈ ഒക്കെ ചെയ്ത് അവർക്ക് കീപ്പ് ചെയ്തേക്കണം കേട്ടോ. 1938 ഇതാണ്ടില്ലേ പ്ലേ മൗത്ത് എന്ന് പറഞ്ഞ 1938 നമ്മൾ ഇതുവരെ കണ്ട വണ്ടികളിലെ ഏറ്റവും പ്രായം ചെന്ന വണ്ടിയാണ് കേട്ടോ. 1938 വണ്ടി. ഇതാ പുറകിലൊരു ബോക്സ് ഉണ്ട്. ഈ കാണുന്ന താടി വെച്ച വെള്ളയപ്പച്ചൻ്റെ വണ്ടിയാണിത്. അപ്പോൾ അപ്പച്ചൻ കൂട്ടുകാരെയൊക്കെ ഒപ്പം ഇരുന്ന് അവിടെ നിന്ന് ബീർ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 1938 വണ്ടി ഇതാണ്ടില്ലേ. ഈ സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇച്ചിരി പുതിയ വണ്ടികളുടെ വേർഷൻസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. പിന്നീട് ഇതാ ഓരോരുത്തരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും. അപ്പോൾ മാക്സിമം ആൾക്കാർ പോകുന്നതിന് മുന്നേ ഞാൻ എത്രയെങ്കിലും സ്പീഡിൽ പോയി മാക്സിമം ഒന്ന് കവർ ചെയ്യട്ടെ കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് വണ്ടികളൊന്ന് കാണാം, എനിക്കും വണ്ടികളൊന്ന് കാണാം എന്തായാലും. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് കാണാം.
ദാ വേറൊരു വണ്ടി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അവർ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയായിട്ടോ. അധികം റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഈ അടുത്ത കാലത്തൊന്നും ചെയ്ത റീപെയിൻറ്റുകളൊന്നും അല്ല. ഇത് 1939 പ്ലൈമൗത്ത് എന്ന് കണ്ട് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ. P8 Deluxe എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് വിൽക്കാനിട്ടേക്ക് കേട്ടോ. ചെറിയ വിലയേ ഉള്ളൂ, ഏതാണ്ട് $3000 ഉള്ളൂ. ദാ ഈ കാണുന്ന തൊപ്പി വെച്ച് ഈ അപ്പച്ചനെ കണ്ടോ, ഈ പുള്ളിയാണ് ഈ വണ്ടിയുടെ ഓണർ. എന്തായാലും വിൽക്കാനും വേണ്ടി ഇട്ടേക്കുമെന്ന് പറഞ്ഞു പുള്ളി. ഒറിജിനൽ പാർട്സ് ഒന്നും അല്ല, എന്തോ റിപ്ലേസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു പുള്ളി. എല്ലാം ഉള്ള കാര്യമൊക്കെയാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ദാ വണ്ടികളൊക്കെ ഓരോന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഏകദേശം തീരാൻ പോകുന്നത് കണ്ടില്ലേ. ചെറിയൊരു കുഞ്ഞു ട്രക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ പയ്യെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഒരു അടിപൊളി കാഴ്ച കാണാൻ റെഡി ആയിക്കോട്ടെ. നമ്മൾ പറഞ്ഞില്ലേ ഒരു 1947 ഒരു നീളമുള്ളൊരു വണ്ടി, ഇത് ഓണാവുമെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞൊരു വണ്ടിയില്ലേ, ആ വണ്ടി ഇതാ സ്റ്റാർട്ടാവുന്ന കാണിച്ചു തരാം കേട്ടോ. അത് ഒരാൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ പറഞ്ഞ 1940 വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാർ ഷോകൾ മാത്രമായിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്തേക്കുന്നത്. ഇതിന് ഒരു എപ്പിസോഡും കൂടെ ഉണ്ടാവും. നമ്മളൊരു മേളയിലാണ് വന്നേക്കണേ. നമ്മുടെ നാട്ടിലെ പോലെ പണ്ട് കാലത്ത് നടന്ന പോലെ സൂചിയേർ, ആകാശൂഞ്ഞാൽ, അങ്ങനെ കുറേ മത്സരങ്ങളൊക്കെ ആയിട്ടൊരു മേളയുണ്ട് ഇവിടെ. അപ്പോൾ മേള കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത്. 150 വർഷമായിട്ട് എല്ലാ വർഷവും താങ്ക്സ് ഗിവിങ്ങിൻ്റെ വീക്കെൻഡിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസം നടക്കുന്ന ഒരു മേളയാണ് കേട്ടോ. അപ്പോൾ മേളയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ കാർ ഷോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആൽബിൻസ് ഇടയിൽ വീണ്ടും കാണാം. ബൈ.